ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ ഇത്തവണ വന്നിട്ടുള്ളത് പൈനാപ്പിൾ വെച്ചിട്ട് ഒരു തൊടുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ എന്താ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, നമുക്കിത് മുഴുവനും വേണ്ട കേട്ടോ. അപ്പം ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ പൈനാപ്പിൾ എല്ലാം ഞാൻ എന്താ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുക്കറിൽ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഇത് ഉപ്പും മുളക് പൊടിയും ചേർത്ത് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം ദാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ നിങ്ങൾക്ക് 2 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് എരിവുണ്ട്, പക്ഷെ കളറ് കുറവാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കേണ്ടതില്ല. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കറിയുടെ കളറ് ഒന്ന് ചേഞ്ച് വരും, കളർ ചേഞ്ച് വരും. അപ്പം മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല. നമുക്ക് 1 കപ്പ് വെള്ളവും കൂടിയും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഒരു 3-4 വിസിൽ അടിക്കുമ്പോഴത്തേക്ക് ഇത് നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഒരു 3 വിസിൽ ഹൈ ഫ്ലെയിമിലും 1 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഇത് നല്ല മധുരമുള്ള കറിയാണ് നമ്മളുടെ പൈനാപ്പിൾ തൊടുകറി. അപ്പോൾ ശർക്കര എന്ന് പറയുന്നത് ഒരു 4 ടീസ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ പൈനാപ്പിളിന് ഇച്ചിരി പുളിയുണ്ട്, അധികം പഴുത്ത പൈനാപ്പിൾ അല്ല, ഇച്ചിരി പുളിയുള്ള പൈനാപ്പിളാണ്. അപ്പോൾ ആ പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ചധികം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് പഞ്ചസാരയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ പഞ്ചസാര എടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർക്കുമ്പോൾ കറിയുടെ കളറിന് വ്യത്യാസം ഉണ്ടാകും, കറി വെളുത്തിരിക്കും. ശർക്കര ചേർക്കുമ്പോൾ നല്ല കളറൊക്കെ ഉണ്ടാകും. പിന്നെ ഹെൽത്തി ആണല്ലോ ശർക്കര. അപ്പോൾ നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കുമ്പോൾ നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ശർക്കര ഇങ്ങനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. 1 ടീസ്പൂൺ വെള്ളം ഇതാ ഒഴിച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, ഇപ്പം ഞാൻ 4 ടീസ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കര എല്ലാം ദാ ഉരുക്കിയതിന് ശേഷം തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം 4 വിസിലിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ 1/4 ഭാഗമാണ് ഞാൻ അടിച്ചെടുക്കാനായിട്ട് ഇരിക്കുന്നത്, അതായത് അരച്ചെടുക്കുക നന്നായിട്ട്. 1/4 ഭാഗം എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം എന്താ ഇങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ചൂടാറാനായിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ 1/4 ഭാഗം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് മുഴുവനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ കറിയിൽ കുറച്ച് കടിക്കാൻ കിട്ടണം, പൈനാപ്പിൾ കുറച്ച് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് 1/4 ഭാഗം അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ബാക്കിയുള്ളത് ഇതിലുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഇതാ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. നമുക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളകെല്ലാം മൂത്ത് വന്നപ്പോൾ നമുക്ക് നമ്മളുടെ ആ എടുത്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇല്ലേ, 1/4 ഭാഗം പൈനാപ്പിള് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പീസസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിളും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ മിക്സിയുടെ ജാറും ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ദാ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു തൊടുകറിയാണ്. അപ്പോൾ നമ്മൾ സദ്യയിലൊക്കെ ഇലത്തുമ്പത്ത് വെക്കില്ല, അപ്പോൾ ഒഴുകിപ്പോകാൻ പാടില്ല, അങ്ങനെ ഒരു കറിയാണ്. അപ്പോൾ അധികം വെള്ളം ചേർക്കേണ്ടതില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവസാനമാണ് നമ്മൾ ശർക്കര നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെള്ളമെല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ വെള്ളം വറ്റിച്ചെടുക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുമ്പോൾ ആ കറിയുടെ പരുവം കറക്റ്റായിട്ട് വരും. അപ്പോൾ സദ്യയിലൊക്കെ ഇഞ്ചിക്കറിയൊക്കെ ഇലത്തുമ്പത്ത് വെക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളുടെ കറി എടുക്കേണ്ടത്. ഈ തൊടുകറി എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ടാക്കി ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്, എടുത്ത് വെച്ച് കൂട്ടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കറിയെല്ലാം വറ്റി വന്നിട്ടുണ്ട്, ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടും ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തൊടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി മധുരവും ഇച്ചിരി എരിവും പുളിയും എല്ലാം ഉള്ള ഒരു അടിപൊളി സ്വാദാണത്. അപ്പോൾ നമുക്കിതൊന്ന് സെർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ്, ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ പൈനാപ്പിൾ വെച്ചിട്ടുള്ള തൊടുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തവണ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫായിട്ടും പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കുക. താങ്ക് യു ഫ്രണ്ട്സ്, ബൈ.